ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാ പൂജ. അതെ, ഇങ്ങനെ എല്ലാരും ആദ്യമായിട്ട് തുടങ്ങുന്നത്. ആണോ? പിന്നെ ഇതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അതൊക്കെ ഇനി മേലിൽ താൻ കുടിക്കുന്ന ഞാൻ കണ്ട അന്ന് തീരെ നമ്മൾ തമ്മിലുള്ള ബന്ധം. അയ്യോ, വാ പോ. എങ്ങോട്ടാ? നരകത്തിലേക്ക്. എന്താ ബുദ്ധിമുട്ടുണ്ടോ? താൻ കൂടെ ഉണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല. വാ. മാങ്ങ ഇല്ലേ? മാവ് അല്ല, ബാക്കി കുമ്പി അവിടെ എന്റെ വീതി അല്ലാതെ എന്താ കണ്ണു കുടിച്ചൊക്കെ പോട്ടെ. കിടക്കുന്നൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. ഞാനെന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലല്ലോ നിങ്ങള്. നമ്മുടെ പ്രണയകഥ മുഴുവൻ പറയാൻ തുടങ്ങുകയല്ലായിരുന്നോ നിങ്ങള്? അതും എന്റെ സ്വന്തം കൂടപ്പുറപ്പിനോട്. നാളല്ലേ മനുഷ്യ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാം? ഞാൻ അളിയനല്ല, ഭാര്യ. ആരായാലും സോറി. ഇങ്ങനെ സഹിക്കും. സോറി ഭാര്യയെ. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ഭാര്യയെ. എന്നാ പിന്നെ കിണറിൽ പോയി കിടക്കായിരുന്നു. എന്തോ ഇത് കെട്ടിട്ടാ ഇതാ ബാത്റൂമായിരുന്നു. പൂജ ഇപ്പൊ കുളിക്കാൻ ശരിയാവില്ല. വെള്ളം പൂജ കുളിക്കുന്ന ഇങ്ങനെ എപ്പോഴെപ്പോഴും പറയണമെന്നില്ല. വാ, ഒരുമിച്ച് കുളിക്കാം. വാ. കുറച്ച് ചൂടുവെള്ളം കിട്ടും. അയ്യോ, തണുക്കണേ. കുളിപ്പിച്ചേട്ടാ ഫിറ്റ് മൊത്തം പോയി. അളിയോ, മാവേലി നാട് നീടും കാലം മനുഷ്യരല്ല ഒന്നും. ഇത് കുറച്ച് കഷ്ടം തന്നെ കേട്ടോ. അവരത്തോടെ വസിക്കും കാലം അവതങ്ങാക്കുമൊട്ടില്ല. മൈ ഡിയർ പൂജക്കുട്ടി, ഐ ലവ് യു. ഇനി തന്നെ ഒച്ച ഇവിടെ കേട്ടാ വാലി ഞാൻ കുത്തിക്കേറ്റും. താൻ ആ വടക്കുന്നുണ്ടോ? അതൊന്നും മുത്തശ്ശി വിളിക്കണം. മര്യാദ കിടന്നുറങ്ങാൻ നോക്കും. അല്ല, താൻ കിടക്കുന്നില്ല. ഞാൻ കിടന്നോണം, എന്നെ കിടത്താൻ നിക്കണ്ട. മുൻകോവക്കാരി, മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവ്. ആരത്? ഹലോ.